ഇന്ന് നമ്മൾ റിവ്യൂ ചെയ്യുന്നത് ഒരു ഇയർഫോണാണ്. ബോട്ടിൻ്റെ 225 ബേസ് ഹെഡ്സെറ്റ് 225 എന്ന് പറഞ്ഞൊരു ഇയർഫോണാണ് നമ്മൾ റിവ്യൂ ചെയ്യുന്നത്. നമ്മളങ്ങനെ ഇയർഫോണൊന്നും അങ്ങനെ ചാനലിൽ റിവ്യൂ ചെയ്തിട്ട് കുറേ ദിവസമായി. പക്ഷേ ഇപ്പോൾ ഇത് റിവ്യൂ ചെയ്യാനുള്ള കാരണം ഇത് അടിപൊളിയായിട്ടുള്ളൊരു ഇയർഫോൺ ആയതുകൊണ്ട് തന്നെയാണ്. ഞാനിപ്പോൾ ഒരു 8-9 മാസമായിട്ട് ഈ ഒരു ഇയർഫോൺ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്ര യൂസ് ചെയ്തിട്ടും എൻ്റെ ഇതിൻ്റെ ഒരു പ്രശ്നം ഇതിന് പറ്റിയില്ല. ചില ഇയർഫോൺ നമ്മൾ കാണാറുണ്ട്, ഒരു ഭാഗം വർക്ക് ചെയ്യാതെക്കും അല്ലെങ്കിൽ എവിടെയെങ്കിലൊക്കെ ഒന്ന് പൊട്ടിപ്പോകും. അങ്ങനത്തെ കുറേ പ്രശ്നങ്ങൾ സാധാരണ ഇയർഫോൺസിന് വരാറുണ്ട്. പക്ഷേ ഈ ഒരു ഇയർഫോൺ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല. അത് മാത്രമല്ല, അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റിയിലൊരു ഇയർഫോൺ തന്നെയാണ്. അതേപോലെ തന്നെ ഇതിൻ്റെ തന്നെ ബേസ് ഹെഡ്സെറ്റ് 225ൻ്റെ തന്നെ റിവ്യൂ ചെയ്യാൻ അല്ലെങ്കിൽ ഇത് എങ്ങനെയുണ്ട് എന്നൊക്കെ കുറേ പേര് ചോദിക്കുന്നുണ്ട്. കാരണം അങ്ങനെ ചോദിക്കാൻ കാരണം അത്രയും കുറച്ച് ഫേമസ് ആയിട്ടുള്ളൊരു മോഡലാണ്. അപ്പോൾ ഏതായാലും ഇതിൻ്റെ ഫുള്ളായിട്ടുള്ള ഡീറ്റെയിൽസ്, ഇതിന് നിങ്ങൾക്ക് വാങ്ങാൻ പറ്റിയൊരു ഇയർഫോൺ ആണോ എന്നുള്ളതാണ് നമ്മൾ ഇന്ന് വീഡിയോയിൽ നോക്കാം. ആദ്യമായിട്ട് നമുക്ക് ഈ ഇയർഫോണിൻ്റെ ഒപ്പം കിട്ടിയ കുറച്ച് സംഭവങ്ങൾ പറയാം. ആദ്യമായിട്ട് നമുക്ക് ഈ ഒരു ഇയർബഡ്സ്, കുറേ ഇയർബഡ്സ് ഉണ്ട്, ഒരു 6 ജോഡി ഇയർബഡ്സ് ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു ഇയർബഡ് നമുക്ക് മിസ്സായി എന്ന് വിചാരിച്ച് കളഞ്ഞു പോയാൽ പിന്നെ ഇതിൽ ഏതെങ്കിലും ഒന്ന് എടുത്ത് യൂസ് ചെയ്താൽ മതി. ഇത് 2 ഡിസൈനിൽ 2-3 വലുപ്പത്തിലാണ് ഇതുള്ളത്, സൈസിൽ. അപ്പോൾ ആദ്യം നമുക്ക് ഇയർഫോൺ കിട്ടിയപ്പോൾ തന്നെ ഉണ്ടായിരുന്ന കുറച്ച് വലിയൊരു ഇയർബഡായിരുന്നു. അപ്പോൾ അത് നമ്മളെ ചെവിയിൽ നിന്ന് പെട്ടെന്ന് ചാടി പോകുന്നൊരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ അത് മാറ്റാനായിട്ട് ഞാൻ ഇതിൽ ചെറിയ ഇയർബഡ് യൂസ് ചെയ്തപ്പോൾ അത് ശരിയായി. അതായത് നമ്മളിപ്പോൾ രാവിലെ ഓടാനൊക്കെ പോകുന്ന സമയത്ത്, ഇയർഫോണൊക്കെ കുത്തി പോകുന്ന സമയത്ത് നിങ്ങൾ ഈ ചെറിയ ഇയർബഡ് ഇട്ട്, നിങ്ങളെ ചെവിക്കനുസരിച്ചുള്ളൊരു ഇയർബഡ് ഇട്ട് നിങ്ങൾ പോവുകയാണെങ്കിൽ നിങ്ങളെ ചെവിയിൽ നിന്ന് അങ്ങനെ പെട്ടെന്നൊന്നും ചാടാനുള്ള ചാൻസ് ഇല്ല. നല്ല സൂപ്പറായിട്ട് അവിടെ അങ്ങനെ ഒതുങ്ങി നിൽക്കും. അപ്പോൾ അങ്ങനെ ഒരു ഗുണം ഇയർഫോണുണ്ട്. കുറേ ഇയർബഡ് കിട്ടിയതുകൊണ്ട് തന്നെ നമുക്ക് ഇഷ്ടമുള്ള രീതിയിലുള്ള ഇയർബഡ് നമുക്ക് യൂസ് ചെയ്യാം. അതുകൊണ്ട് തന്നെ ചെവിയിൽ നിന്ന് പെട്ടെന്ന് ചാടിപ്പോയില്ല. അതേപോലെ തന്നെ നമുക്ക് നമ്മുടെ കംഫർട്ടിനനുസരിച്ച് ഇതിലെ ഇയർബഡ് ചൂസ് ചെയ്യാൻ കഴിയും. അതേപോലെ തന്നെ ബോക്സിൽ നമുക്കൊരു ക്ലിപ്പും കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ കോളറിലൊക്കെ ഒന്ന് ക്ലിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ക്ലിപ്പും കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ നമ്മൾ കോൾ ചെയ്യുന്ന സമയത്താണെങ്കിലും മൈക്കായിട്ട് യൂസ് ചെയ്യുന്ന സമയത്താണെങ്കിലും ഒക്കെ നല്ലൊരു യൂസ്ഫുള്ളാണ്. ഇനി ഡിസൈനും ബിൽഡ് ക്വാളിറ്റിയും പറയും. ഇതിൽ നമുക്ക് ഹൈ ക്വാളിറ്റി മെറ്റാലിക് ഫിനിഷിംഗ് ആണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു പ്രീമിയം ലുക്ക് നമുക്ക് ഇയർഫോണുണ്ട്. അതേപോലെ തന്നെ ഇതൊരു ടാങ്കിൾ ഫ്രീ ആയിട്ടുള്ള വയറാണ് ഇതിൽ യൂസ് ചെയ്തത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് കുരുക്കാവില്ല. അപ്പോൾ അത്യാവശ്യം ക്ഷമയില്ലാത്തവർക്ക് യൂസ് ചെയ്യാം. പിന്നെ ഇവിടെ ഒരു മൈക്ക് കാണാം. അതിൻ്റെ അടുത്ത് തന്നെ ഇടയിലായിട്ടൊരു ബട്ടൺ ഉണ്ട്. ആ ബട്ടൺ അങ്ങനെ കാണാത്ത ബട്ടണാണ്. എന്നാൽ അവിടെ ഒരു കോൾ ആൻസർ ചെയ്യാനും കോൾ കട്ട് ചെയ്യാനും മ്യൂസിക് മാറ്റാനും ഒക്കെ ഉള്ള ഒരു ബട്ടൺ അവിടെ ഉണ്ട്. ഇനി നോയ്സ് ക്യാൻസലേഷൻ ആണ്. നോയ്സ് ക്യാൻസലേഷൻ പറയുമ്പോൾ നമ്മളിപ്പോൾ ഇയർഫോൺ ഇതുകൊണ്ട് ഒന്ന് കുത്തിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചുറ്റുള്ളൊന്നും പെട്ടെന്നൊന്നും അങ്ങനെ കേൾക്കാൻ കഴിയില്ല. ഭയങ്കരമായിട്ടുള്ള നോയ്സ് ക്യാൻസലേഷൻ ഇല്ല. എന്നാൽ നമ്മൾ പാട്ട് കേൾക്കുമ്പോൾ അത്യാവശ്യം ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ പാട്ട് കേൾക്കാൻ കഴിയും. പുറത്തുള്ള ചെറിയ ചെറിയ നോയ്സുകളൊന്നും നമുക്ക് കേൾക്കാൻ കഴിയില്ല. അപ്പോൾ അത്യാവശ്യം നല്ലൊരു നോയ്സ് ക്യാൻസലേഷനും പാസീവ് നോയ്സ് ക്യാൻസലേഷൻ ഇതിൻ്റെ. ഇനി മെയിനായിട്ട് നമുക്ക് പറയാനുള്ളത് ഇതിൻ്റെ സൗണ്ട് ക്വാളിറ്റിയാണ്. സൗണ്ട് ക്വാളിറ്റി പറയുമ്പോൾ നല്ലൊരു സൗണ്ട് ക്വാളിറ്റിയാണ്. ഇതിൻ്റെ പേര് പോലെ തന്നെ ബേസ് ഹെഡ്സെറ്റ് ആണ് ഇത്. അത് വിചാരിച്ച് ഭയങ്കര വലിയ ബേസ് ഒന്നുമില്ല, അത്യാവശ്യം നല്ലൊരു ബേസ് ഇതിൽ കിട്ടുന്നുണ്ട്. നമ്മളിപ്പോൾ നല്ല ബേസിൽ പാട്ട് കേൾക്കുന്ന സമയത്ത് അത്യാവശ്യം നല്ല ബേസ് കിട്ടുന്നുണ്ട്. ഇനി നമ്മൾ ട്രബിളുള്ള പാട്ടാണ്, ബേസില്ലാത്ത പാട്ടാണ് കേൾക്കുന്നതെങ്കിൽ അതിനും അത്യാവശ്യം ക്വാളിറ്റിയിൽ കേൾക്കാൻ കഴിയുന്നുണ്ട്. അങ്ങനെ എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ക്വാളിറ്റി ഇയർഫോൺ കിട്ടുന്നുണ്ട്. പിന്നെ 10mm ഡ്രൈവറാണ് ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല ക്വാളിറ്റി കിട്ടുന്നുണ്ട്. ഇനി നമ്മളിപ്പോൾ ഒരു വോളിയം ഫുള്ളായിട്ട് ഇട്ടാലും നമുക്ക് നല്ല ക്വാളിറ്റി കിട്ടുന്നുണ്ട്. ഒരു ഡിസ്ട്രോഷൻസും കാര്യങ്ങളൊന്നുമില്ല, നല്ല ക്വാളിറ്റിയാണ്. ഇനി അടുത്ത മെയിനായിട്ടുള്ള കാര്യം ഇതിൻ്റെ മൈക്കിൻ്റെ ക്വാളിറ്റിയാണ്. മൈക്കിൻ്റെ ക്വാളിറ്റി നല്ല അടിപൊളിയായിട്ടുള്ള ക്വാളിറ്റിയാണ്. മൈക്കിൻ്റെ ക്വാളിറ്റി നിങ്ങൾക്ക് അറിയണമെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഒരു ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഒരു വീഡിയോ കാണാം. അല്ലെങ്കിൽ അവിടെ ഒരു ഐ ബട്ടൺ ഉണ്ടാവും ഇവിടെ. അപ്പോൾ ആ ഐ ബട്ടണിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ ആ ഒരു വീഡിയോ കണ്ടു വെക്കുക. കുറച്ച് വീഡിയോസിൻ്റെ ലിങ്ക് അവിടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കണ്ടു വെക്കുക. അപ്പോൾ അത് കാണുമ്പോൾ അതൊക്കെ ഞാൻ ഈ ഒരു ഇയർഫോൺ വെച്ച് റെക്കോർഡ് ചെയ്ത വീഡിയോസാണ്. അതിൻ്റെ വോയിസ് നമ്മൾ ഈ ഇയർഫോൺ വെച്ചാണ് റെക്കോർഡ് ചെയ്തിട്ടില്ല. അതിൽ ചെറിയ എഡിറ്റിംഗ് നമ്മൾ ചെയ്തിട്ടുണ്ട്, നോയ്സ് കുറച്ച് കളഞ്ഞിട്ടുണ്ട്, അങ്ങനത്തെ ചെറിയ എഡിറ്റിംഗ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അങ്ങനെ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഭയങ്കര ക്വാളിറ്റിയാണ് ഇതിൽ കിട്ടുന്നത്. നിങ്ങളിപ്പോൾ കേൾക്കുന്ന ഒരു ഓഡിയോ നമ്മളിപ്പോൾ ഈ ഇയർഫോണിൽ നേരിട്ട് റെക്കോർഡ് ചെയ്യുന്ന ഒരു ഓഡിയോ ആണ്. നമ്മൾ ഒരു എഡിറ്റിങ്ങും ചെയ്തിട്ടില്ല, നോയ്സ് ക്യാൻസലേഷനോ ഈക്വലൈസേഷനോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല, നേരിട്ട് റെക്കോർഡ് ചെയ്യുന്ന ഒരു ഓഡിയോ ആണ്. അപ്പോൾ ഇതിൻ്റെ ക്വാളിറ്റി എങ്ങനെയുണ്ടെന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. അതേപോലെ തന്നെ നിങ്ങൾ യൂട്യൂബർ ആണെങ്കിൽ നിങ്ങൾ ഓഡിയോ ഒക്കെ കുറച്ച് എഡിറ്റ് ചെയ്യാനൊക്കെ കുറച്ച് ടൈം എടുത്ത് ചെയ്യുന്നവരായിരിക്കും. അപ്പോൾ എഡിറ്റ് ചെയ്താൽ എങ്ങനെ ഉണ്ടാവും എന്ന് അറിയണമെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് വീഡിയോസ് കാണാം. അപ്പോൾ നിങ്ങൾക്ക് എഡിറ്റ് ചെയ്താൽ എങ്ങനെ ഉണ്ടാവും എന്ന് കാണും. ഈ ഒരു ക്വാളിറ്റി വെച്ച് നോക്കുമ്പോൾ അത്യാവശ്യം നോയ്സ് ഒന്നുമില്ല, ചെറിയ രീതിയിലുള്ള നോയ്സ് നമ്മൾ പുറത്തുനിന്ന് ഷൂട്ട് ചെയ്യുമ്പോൾ വരുന്നുള്ളൂ. അല്ലാതെ ക്വാളിറ്റീൻ്റെ കാര്യത്തിൽ നല്ല ക്വാളിറ്റിയാണ് ഇതിൽ കിട്ടുന്നത്.
അപ്പോൾ ഇതാണ് നമ്മളെ ഇയർഫോണിൻ്റെ റിവ്യൂ. നമ്മൾ ഇയർഫോണിൽ മെയിനായിട്ട് നമുക്ക് പറയാനുള്ളത് ഇതിൻ്റെ സൗണ്ട് ക്വാളിറ്റിയാണ്. പ്രത്യേകിച്ച് ബേസും ട്രബിളൊക്കെ നമുക്ക് ഒരു ലെവലിൽ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഒരു ബാലൻസ് ചെയ്തിട്ടുള്ള സൗണ്ട് ഇതിൽ കിട്ടുന്നുണ്ട്. അത് മാത്രമല്ല ഏറ്റവും മെയിനായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ മൈക്ക് തന്നെയാണ്. മൈക്ക് നല്ലൊരു ക്വാളിറ്റി ഇതിൽ മൈക്കിൽ കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ അത്യാവശ്യം നല്ല ബിൽഡ് ക്വാളിറ്റിയും എല്ലാം കൊണ്ടും നല്ലൊരു ക്വാളിറ്റിയിലൊരു ഇയർഫോണാണ്. ഇയർഫോണിൻ്റെ വില എന്ന് പറയുമ്പോൾ 600 രൂപയാണ്. 600 രൂപയ്ക്ക് നല്ല ഇയർഫോൺ തന്നെയാണ്. നിങ്ങൾക്ക് ഉറപ്പായിട്ട് വാങ്ങാവുന്നതാണ്. ഒരു പ്രശ്നങ്ങളും ഇതുവരെ നമുക്ക് ഉണ്ടായിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതേപോലുള്ള ഇയർഫോണിൻ്റെ റിവ്യൂവിനും വേണമെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്താൽ മതി, നമ്മൾ ഇനിയും ചെയ്യും. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കൂടുതൽ വീഡിയോകൾ കിട്ടാൻ വേണ്ടി നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. ഏതായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.